മാരുതി ജിംനി 5 ഡോർ ഇന്ത്യയിൽ വിൽപ്പനയ്ക്കെത്തും മുൻപ് ജനുവരിയിൽ നടക്കുന്ന 2023 ഓട്ടോ എക്സ്പോയിൽ ആഗോളതലത്തിൽ അരങ്ങേറ്റം കുറിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ തലമുറ ബ്രീസ കോമ്പാക്ട് SUVയും പുതിയ ഗ്രാൻഡ് വിറ്റാര മിഡ് സൈസ് SUVയും പോലുള്ള മാരുതി അവതരിപ്പിച്ച സ്ഥിതിക്ക് സുസുക്കി തീർച്ചയായും അതിന്റെ SUV പോർട്ട്ഫോളിയോ വിപുലീകരിക്കുക എന്നതിന്റെ ഭാഗമായി മാരുതി പല പദ്ധതികളും മനസ്സിൽ കണ്ടിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ കാർ നിർമ്മാതാവ് നിലവിൽ 2 പുതിയ SUVകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്ന് ബലേനോ പ്രീമിയം ഹാഷ്ബാക്കിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. മറ്റൊന്ന് ഒരു പുതിയ ജീവിതശൈലി ഓഫ് റോഡ് SUV ആണ്. ജനുവരിയിൽ നടക്കുന്ന 2023 ഓട്ടോ എക്സ്പോയിൽ ബലേനോ അധിഷ്ഠിത YTB SUV കൂപ്പയും 5 ഡോർ ജിംനിയും അരങ്ങേറാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ല. 5 വാതിലുകളുള്ള ഇന്ത്യ സ്പെക് ജിംനി നിരവധി തവണ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ഒരു കൂട്ടം സ്പൈ ചിത്രങ്ങൾ ഗ്രാൻഡ് വിറ്റാര, 3 ഡോർ മഹീന്ദ്ര താർ എന്നിവയ്ക്കൊപ്പമുള്ള ജിംനിയുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ലൈഫ് സ്റ്റൈൽ ഓഫ് റോഡർ വിഭാഗത്തിൽ ഇതൊരു ഗെയിം ചേഞ്ചറായി മാറാൻ സാധ്യതയുള്ള ഒരു വാഹനം കൂടിയാണിത്. ഫീച്ചറുകളും ഓഫ് റോഡ് കഴിവുകളും കണക്കിലെടുത്ത ജിംനി ഒരു ലോഡഡ് കാറാണെന്നാണ് പറയപ്പെടുക. ബ്രീസയുടെ സമാനമായ ഫീച്ചർ ലിസ്റ്റ് മാരുതിക്ക് നൽകാനും സാധ്യതയുണ്ട്. ആൾട്ടിറ്റ്യൂഡ് ഓഫ് റോഡ് ടെസ്റ്റുകൾക്ക് വിധേയമാകാൻ സാധ്യതയുള്ളതിനാൽ ലഡാക്കിലെ ലേയിലാണ് പ്രോട്ടോടൈപ്പ് ടെസ്റ്റ് നടത്തിയത്. 5 വാതിലുകളുള്ള മാരുതി സുസുക്കി ജിംനി, വരാനിരിക്കുന്ന 5 ഡോർ മഹീന്ദ്ര താർ, 5 ഡോർ ഫോഴ്സ് ഗൂർഖ എന്നിവയ്ക്കെതിരെയാണ് മത്സരിക്കുക. കൂടാതെ ആഗോള 3 ഡോർ പതിപ്പിനെ അപേക്ഷിച്ച് കൂടുതൽ യാത്രക്കാരെ ഉൾക്കൊള്ളുന്നതിനായി ബി പില്ലറിന് പിന്നിൽ നീളമുള്ള വീൽ ബേസും മാറ്റങ്ങളും ഉണ്ടായിരിക്കും. മാരുതി സുസുക്കി 5 ഡോർ ജിംനി കൂടുതൽ പ്രായോഗികവും വിശാലവും ഒപ്പം താറുമായി പോരാട്ടം നടത്താൻ നല്ല ഓഫ് റോഡ് സവിശേഷതകളുമായിരിക്കും എത്തുക. ഫ്രണ്ട് ഫാസിയിൽ വൃത്താകൃതിയിലുള്ള LED ഹെഡ്ലാമ്പുകൾ, വെർട്ടിക്കൽ ഗ്രിൽ സ്ലാറ്റുകൾ, ഫോക്ക് ലാമ്പുകളുള്ള മസ്കുലാർ ബമ്പർ, വിശാലമായ എയർ ഇൻടേക്ക് എന്നിവ ഉൾപ്പെടുന്നു. ഉയരമുള്ള പില്ലറുകൾ, പുതുതായി രൂപകൽപ്പന ചെയ്ത അലോയ് വീലുകൾ, പ്രമുഖ വീൽ ആർച്ചുകൾ, നീളമേറിയ പിൻ ഓവർ ഹാങ്ങുകൾ എന്നിവയും കാണാൻ കഴിയും. ആഗോള 3 ഡോർ മോഡലിനെ അപേക്ഷിച്ച് കണക്ടിവിറ്റി ഫീച്ചറുകൾ, പുതിയ സീറ്റ് അപ്പോൾസ്റ്ററി, പുതിയ ഉപകരണങ്ങൾ എന്നിവയുള്ള വലിയ 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഇന്റീരിയറിൽ അവതരിപ്പിക്കുമെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പ്രകടനത്തെ സംബന്ധിച്ചിടത്തോളം 1.5 ലിറ്റർ 4 സിലിണ്ടർ K15C ഡ്യുവൽ ജെറ്റ് എഞ്ചിൻ ഉപയോഗിക്കും. ഇത് 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടറുമായി ജോഡിയാക്കും.